Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Mataji, അതെ ശരി ശരി. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ 13-ാം അധ്യായത്തിന്റെ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, പ്രകൃതി, പുരുഷൻ ഇവയെ കുറിച്ചെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഭഗവാൻ പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചുമാണ് അവസാനമായിട്ട് അല്ലെങ്കിൽ ഒടുവിലത്തെ ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചത്. പ്രകൃതി എന്ന് പറയുമ്പോൾ ഭൗതിക പ്രകൃതിയാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ കാര്യകാരണങ്ങൾക്കും കാരണം എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. എന്നാൽ ഓരോ വ്യക്തിഗത ശരീരത്തിനും ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണം ആ ജീവാത്മാവ് അല്ലെങ്കിൽ ആ പുരുഷന്റെ ആ വ്യക്തിഗത ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളാണ്. സ്വയം ആസ്വദിക്കണം, പ്രകൃതിയെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളാണ് എല്ലാ സുഖദുഃഖങ്ങൾക്കും കാരണം എന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. എന്നാൽ ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ്. കാരണം ജീവസത്തയ്ക്ക് സ്വയം പലതും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകുന്നു. പലതും എൻജോയ് ചെയ്യണം, ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കാരണം പല കർമ്മങ്ങളും ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അതുമൂലം സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെയാണ് ജീവാത്മാവിന് പല പല ശരീരങ്ങൾ, വ്യത്യസ്തങ്ങളായ ശരീരങ്ങൾ ലഭിക്കുന്നത്. പ്രകൃതിയിൽ ജീവാത്മാവ് ഒരു പ്രത്യേക ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള 3 ഗുണങ്ങളിൽ, സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ പ്രഭാവത്താൽ പല കർമ്മങ്ങളും ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ കർമ്മഫലം അനുഭവിക്കാനായിട്ട് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ സുഖദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് താൻ സ്വയം എല്ലാം എൻജോയ് ചെയ്യുകയാണ് എന്നുള്ള ആ ഒരു മിഥ്യാ അഹംഭാവത്തിൽ ജീവാത്മാവ് നല്ലതും ചീത്തയുമായിട്ടുള്ള അനേകം ശരീരങ്ങൾ മാറി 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 എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് പ്രകൃതിയും ജീവാത്മാവും തമ്മിലുള്ള ബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജീവാത്മാവിന്റെ ആഗ്രഹമാണ് ഈ എല്ലാ തരത്തിലുള്ള സുഖദുഃഖങ്ങൾക്കും കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവാത്മാവിന് പലതും പല പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നത് ഈ 3 ഗുണങ്ങളാണ്. സത്വരജസ്തമോ ഗുണത്തിന്റെ സ്വാധീനത്തിൽ ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷേ എന്താണ് കാരണം? അതുമൂലം എന്താണ് സംഭവിക്കുന്നത്?
ശരീരമാണ് പ്രവർത്തിക്കുന്നത്. ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ജീവാത്മാവാണ് ആഗ്രഹിക്കുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളുടെ കർമ്മഫലങ്ങളെല്ലാം ജീവാത്മാവിന് പുതിയ ശരീരങ്ങൾ എടുത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ശരീരവുമായിട്ട് ജീവാത്മാവ് താദാത്മ്യം പ്രാപിക്കുന്നു. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലേക്ക് ജീവാത്മാവ് മാറുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു കാറുണ്ട് എന്ന് വിചാരിക്കുക. കാറിനെ ഓടിക്കാൻ ഒരു ഡ്രൈവർ അത്യാവശ്യമാണ്. നമ്മൾ തന്നെ കാർ ഓടിക്കുകയാണെങ്കിൽ ഞാനും കാറും വ്യത്യസ്തരാണ്. എങ്കിലും കാർ ഓടിക്കുന്ന ഡ്രൈവർ ഞാൻ കാറ് തന്നെ, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓടുന്നത് കാറാണ്, സ്റ്റാർട്ട് ചെയ്യുന്നത് കാറാണ്. കാറ് പെട്രോൾ മൂലം അല്ലെങ്കിൽ ഡീസൽ മൂലം വർക്ക് ചെയ്യുന്നു. ഇതെല്ലാം ശരിയായ കാഴ്ചയുള്ളവർക്ക് അറിയാൻ സാധിക്കും. പക്ഷെ കാറുമായിട്ട് ഒരാൾ താദാത്മ്യം പ്രാപിച്ചാലോ, ഞാൻ തന്നെയാണ് കാറ് എന്നൊരാൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ആരും ചിന്തിക്കുന്നില്ല. കാരണം കാറ് നമുക്ക് ഒരു ഉപകരണം മാത്രമാണ്. ആ കാറ് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നു. നമുക്ക് എവിടെയെങ്കിലും ദൂരെ യാത്ര ചെയ്യാനോ നമ്മുടെ ഏതെങ്കിലും പർട്ടിക്കുലർ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാനായിട്ട് ഈ കാർ ഉപയോഗിച്ച് നമ്മൾ പരിശ്രമിക്കുന്നു. അപ്പോൾ ഓടുന്നതും നിൽക്കുന്നതും നമ്മൾ ചലിപ്പിക്കുന്നതും എല്ലാം കാറാണ്. പക്ഷെ ഡ്രൈവർ ഇല്ലാതെ കാറിന് വർക്ക് ചെയ്യാനും സാധ്യമല്ല, ഓടാനും സാധ്യമല്ല. അപ്പോൾ കാറിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഒരാൾ വേണം. പക്ഷേ അയാൾ താനാണ് കാറ് എന്ന് താദാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ പറയും അയാൾ ഒരു ഭ്രാന്തനാണ്, അയാൾ തന്നെയാണ് കാറ് എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ കാറ് ഞാനാണ് കാറ് ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഞാൻ ചെയ്യുന്നതാണ് എന്ന് വിചാരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ ശരിക്കും ഒരു ബുദ്ധിയില്ലാത്ത ഒരാൾ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഓരോരുത്തരും ചെയ്യുന്നതും അത് തന്നെയാണ്. കാരണം ഞാൻ എന്നുള്ള വ്യക്തി ജീവാത്മാവാണ്. പക്ഷെ എങ്കിലും ഞാൻ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ശരീരമാണ് ഞാൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ആ ഒരു അതുകൊണ്ടാണ് ഭഗവാൻ അതിനെ മിഥ്യാഹംഭാവം എന്ന് പറയുന്നത്, മിഥ്യാവബോധം എന്ന് പറയുന്നത്. കാരണം നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് നമ്മളാണ് ഈ ശരീരം എന്ന്. വാസ്തവത്തിൽ ഒരു കാർ ഓടിക്കുന്ന ഡ്രൈവർ ഞാൻ കാറാണ് എന്ന് വിചാരിച്ചാൽ എന്തുമാത്രം വലിയ മണ്ടത്തരമാണ്. അതുപോലെ ഈ ജീവാത്മാവ് താൻ ഈ ശരീരമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. എത്രമാത്രം വലിയ മണ്ടത്തരമാണ് ജീവാത്മാവ് ചെയ്യുന്നത്. വാസ്തവത്തിൽ അതുമൂലം അങ്ങനെയുള്ള ആ ഒരു മിഥ്യ അവബോധം മൂലം ജീവാത്മാവ് എത്രമാത്രം വലിയ കുടുക്കിലാണ് പെട്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ഈ ഭഗവത്ഗീത വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എത്രമാത്രം വലിയ കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. മനുഷ്യ ശരീരം എപ്പോഴെങ്കിലുമോ ലഭിക്കുന്നു. പക്ഷെ എങ്കിലും ആ ശരീരത്തിലും തന്റെ യഥാർത്ഥ സ്ഥായി ഭാവത്തെ മനസ്സിലാക്കാൻ ജീവാത്മാവിന് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വേറെ ഒരുപാട് ജന്മങ്ങളായിട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നു, വേറെ ഒരുപാട് ശരീരങ്ങളായിട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ആ ജീവാത്മാവ് ജന്മമെടുക്കുന്നു. ജീവാത്മാവിന് ആ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ എന്തുമാത്രം കഷ്ടപ്പാടിലാണ് ജീവാത്മാവ് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അതിനെല്ലാത്തിനും കാരണം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളാണ്. തനിക്ക് സ്വയം ആസ്വദിക്കണമെന്നുള്ള ആഗ്രഹങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പ്രകൃതിയും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം ഇതാണ്. എന്നാൽ അതുപോലെ തന്നെ ജീവാത്മാവിനെ പോലെ തന്നെ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവ് ഈ ശരീരമായിട്ടോ ജീവാത്മാവുമായിട്ടോ ഒരു ബന്ധവും പുലർത്തുന്നില്ല. എങ്കിലും ജീവാത്മാവ് സഹായിക്കാനായിട്ട്, ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് ആ പരമാത്മാവും നമ്മുടെ ഓരോ ശരീരത്തിലും പ്രവർത്തിക്കുന്നു. എന്നിട്ടോ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വര. അദ്ദേഹം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നു. ശരീരം ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം സാക്ഷിയായിട്ട് അദ്ദേഹം വർത്തിക്കുന്നു. പക്ഷേ അദ്ദേഹം ജീവാത്മാവിനെ പോലെ പ്രകൃതിയെ അനുഭവിക്കുന്ന ഭോക്താവല്ല. പിന്നെയോ
പരമഭോക്താവാണ് അദ്ദേഹം. ഉപദൃഷ്ട അനുബന്ധാച്ച ഭർത്ത, അദ്ദേഹമാണ് നിയന്താവ്. ഈ ശരീരത്തെയും പ്രകൃതിയെയും എല്ലാം നിയന്ത്രിക്കുന്നത് ആ പരമാത്മാവാണ്. ഭർത്ത, ഭോക്ത, ശരിയായിട്ടുള്ള ഭോക്താവും അദ്ദേഹമാണ്. പക്ഷെ ജീവാത്മാവ് ഞാനാണ് ഭോക്താവ്, ഞാനാണ് എൻജോയർ എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ വാസ്തവത്തിൽ ഭഗവാനാണ് എൻജോയർ. നമ്മുടെ കർമ്മങ്ങളുടെ എല്ലാം ഫലം നമ്മൾ ഭഗവാൻ അർപ്പിക്കേണ്ടതാണ്. പക്ഷേ ജീവാത്മാവ് തെറ്റിദ്ധരിക്കുന്നു, ഞാനാണ് എല്ലാം അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള മിഥ്യാധാരണയിൽ ജീവാത്മാവ് സ്വയം ഭോക്താവാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അങ്ങനെയാണ് ജീവാത്മാവിയുടെ ബന്ധനത്തിലാക്കപ്പെടുന്നത്. എന്നാൽ ശരിയായിട്ടുള്ള അവബോധത്തിൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുമ്പോൾ, ഭഗവാനാണ് ഭോക്താവ് എന്ന് നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് മാറുന്നു, നമ്മുടെ സ്ഥിതി മാറുന്നു. ജീവാത്മാവിന്റെ ശരീരവുമായിട്ടുള്ള വ്യത്യാസത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിന് നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് നമ്മൾ ഉയരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ് എന്നിവയെ കുറിച്ച് നമ്മൾ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രകൃതി എന്നാൽ എന്ത്? നമ്മുടെ ശരീരവും ജീവാത്മാവും പരമാത്മാവും മൂന്നും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് മനസ്സിലാക്കണം. ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവാത്മാവ് ഏതവസ്ഥയിലാണ് ശരീരത്തിനുള്ളിൽ വസിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ കൃത്യമായിട്ടെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ ഏതവസ്ഥയിലാണെങ്കിലും ഈ ഒരു ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ചാൽ നമുക്ക് തീർച്ചയായും മോക്ഷം ലഭിക്കും. പിന്നീട് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള പരമാത്മാവിനെ ചിലർ ധ്യാനം കൊണ്ട്, ജ്ഞാനയോഗം കൊണ്ട് അല്ലെങ്കിൽ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ ദർശിക്കുന്നു. മറ്റു ചിലർ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കുന്നു. മറ്റു ചിലർ നിഷ്കാമ കർമ്മ യോഗം കൊണ്ട് മനസ്സിലാക്കുന്നു. വേറെ ചിലർ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കുന്നു. ശ്രവണം എന്നുള്ള ഉപാധിയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ സേവകൾ ചെയ്ത് അവർ സാക്ഷാത്കാരം ചെയ്യുന്നു. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ചത്. ഇനി അപ്പോൾ ഭഗവാൻ ഈ അർജുനന്റെ 6 ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതായത് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, പ്രകൃതി, പുരുഷൻ. ഇവയെക്കുറിച്ച് 6നെ കുറിച്ചും അർജുനൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഭഗവാൻ ഉത്തരം തന്നിരിക്കുന്നു. ഇനി അടുത്ത 4-5 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത് ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ കണ്ണിലൂടെ, ജ്ഞാനചക്ഷുഷ നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. പ്രകൃതിയെയും പുരുഷനെയും പരമാത്മാവിനെയും നമ്മൾ ശരിയായിട്ട് സത്യമായിട്ട് എന്താണ് അവസ്ഥ, പ്രകൃതിയിൽ നടക്കുന്നത് എന്താണ് എന്ന് സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കാർ ഓടിക്കുന്ന ഡ്രൈവർ താൻ കാറാണ് എന്ന മിഥ്യാധാരണയിൽ ഇരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ നമ്മുടെ അവസ്ഥ. അതിൽ നിന്ന് നമ്മൾ ഉയരണം. ഭഗവാൻ പറയുന്നത് നിങ്ങൾ ഉയരണം, അതിൽ നിന്ന് ഉണരണം. നിങ്ങൾ ഈ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ ഉയരണം. അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ശരീരമാണ്. ഈ ശരീരത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം നമ്മുടേതാണ്, എല്ലാം എന്റേതാണ്, എന്റെ ബന്ധുക്കളാണ്, എന്റെ മക്കളാണ്, എന്റെ ഭർത്താവാണ്, എന്റെ ഭാര്യയാണ്, എന്റെ അച്ഛനമ്മമാരാണ്, എന്റെ വീടാണ്. പക്ഷെ നമ്മൾ ഒരു ദിവസം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമുക്ക് പോകേണ്ടി വരുന്നുണ്ടല്ലോ. നമ്മുടേതാണ് എല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകണം? അപ്പോൾ ശരിയായ കാഴ്ചപ്പാടിലൂടെ എല്ലാത്തിനെയും കാണുക. വാസ്തവത്തിൽ നമ്മുടേതായിട്ട് ഈ ലോകത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ആ ഭഗവാൻ ഒരിക്കലും നമ്മളെ വിട്ട് പിരിയുന്നില്ല. നമ്മൾ ഏത് ശരീരം എടുത്താലും ആ ഭഗവാൻ നമ്മോടൊപ്പം വരുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ ഒരേ ഒരു ബന്ധുവും സുഹൃത്തുവും ഭഗവാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ശരീരം ക്ഷണികമാണ്, നശ്വരമാണ്, ഞാൻ ആ ശരീരമല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ
ജ്ഞാനത്തിന്റെ കണ്ണിലൂടെ, ജ്ഞാനചക്ഷുസ്, അതിലൂടെ എല്ലാത്തിനെയും ദർശിക്കാനാണ് ഭഗവാൻ നമ്മളോട് ഉപദേശിക്കുന്നത്. അതാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. 13-ാം അധ്യായത്തിൽ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയ, പുരുഷൻ, പ്രകൃതി എന്നിവയെ കുറിച്ചുള്ള അർജുനന്റെ 6 ചോദ്യങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണൻ ഉത്തരം നൽകി. ഇനി ഈ വിഭാഗത്തിൽ 27 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണൻ എല്ലാ വിഷയങ്ങളെയും സമന്വയിപ്പിക്കുകയും വിപുലീകരിക്കുകയും ഈ 6 വിഷയങ്ങളും ശരിയായ വീക്ഷണകോണിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളുടെ ദർശനം വിശദീകരിക്കുകയും ചെയ്യും. പരമാത്മാവിനെയും ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയെയും അവയുടെ ശരിയായ വീക്ഷണത്തിൽ കാണാൻ കഴിയുന്ന ഒരാൾ അറിവിന്റെ കണ്ണുകളിലൂടെ കാണുന്നു. അപ്പോൾ ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ജീവാത്മാവ് എങ്ങനെ ശരീരബോധത്തിലായി ശരീരത്തിൽ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഓരോ ശരീരത്തെയും എങ്ങനെയാണ് പ്രഭാവം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ അവ എല്ലാം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ ശരിയായ വീക്ഷണകോണിലൂടെ മനസ്സിലാക്കണം. അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനദൃഷ്ടി അല്ലെങ്കിൽ ജ്ഞാനചക്ഷുസ്, ശരിയായിട്ടുള്ള അറിവ് എന്ന് പറഞ്ഞു തരുന്നു ഭഗവാൻ. യാവത് സഞ്ചായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിദ്ധി ഭരതർഷഭ. അതാണ് ഇവിടെ ഈ പ്രകൃതിയിൽ കാണപ്പെടുന്നതെല്ലാം തന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞന്മാരും തമ്മിലുള്ള സംയോഗമാണ്. ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന എല്ലാ തരത്തിലുള്ള വസ്തുക്കളും സ്ഥാവര ജംഗമം. സ്ഥാവരം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തതായിട്ടുള്ള വൃക്ഷങ്ങൾ, ചെടികൾ മുതലായവ, മലകൾ, പാറകൾ, ഇവയൊന്നും ചലിക്കാത്തതാണ്. അതുപോലെ ചലിക്കാത്തതും ചലിക്കുന്നതും മൃഗങ്ങൾ, പക്ഷികൾ, മനുഷ്യർ, അങ്ങനെ ചലിക്കുന്നതുമായിട്ടുള്ള എല്ലാം തന്നെ ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്നതെല്ലാം ക്ഷേത്രവും ക്ഷേത്രജ്ഞന്മാരും തമ്മിലുള്ള സംയോഗത്താൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം, ഭൗതിക പ്രകൃതിയുടെ 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ശരീരവും അതിനുള്ളിൽ വസിക്കുന്ന ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിന്റെയും സംയോഗമാണ് സ്ഥാവരവും ജംഗമവും. അതായത് ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ട് ഈ പ്രകൃതിയിൽ കാണപ്പെടുന്നതെല്ലാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും, അതായത് കർമ്മമണ്ഡലം, അതായത് ജീവാത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനാൽ അല്ലെങ്കിൽ പ്രകൃതിയാൽ തന്നിരിക്കുന്ന ഒരു കർമ്മമണ്ഡലം, അതാണ് ക്ഷേത്രം. ഈ ശരീരങ്ങളെല്ലാം തന്നെ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള ശരീരങ്ങളെല്ലാം തന്നെ കർമ്മമണ്ഡലമാണ്. ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും, അതായത് ഈ ശരീരത്തെ കുറിച്ച് അറിയുന്ന ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് ഉളവായതാണ് എന്ന് മനസ്സിലാക്കാനാണ് ഭഗവാൻ പറയുന്നത്. സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവും ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയുടെയും സമ്മേളനത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. വൃക്ഷങ്ങളുടെയും പർവ്വതങ്ങളുടെയും മലകളെയും പോലെ ചലനമറ്റവയുണ്ട്, ചലിക്കുന്നവയുണ്ട്. ഭൗതിക പ്രകൃതിയുടെയും ഉത്കൃഷ്ട പ്രകൃതിയായ ജീവാത്മാവിന്റെയും സമ്മേളന ഫലങ്ങളാണ്. രണ്ടും തമ്മിൽ യോജിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ശരീരം ഉടലെടുക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതെല്ലാം. കാരണം ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവാത്മാവിന്റെ മുൻ ജന്മത്തിലെ കർമ്മഫലം അനുഭവിക്കാനും കൂടിയായിട്ട് പ്രത്യേകമായ ഒരു ശരീരം ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നു. അതാണ് ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന ചലിക്കുന്നവയും ചലിക്കാത്തവയുമായിട്ടുള്ള എല്ലാ ശരീരങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രേഷ്ഠ പ്രകൃതിയായ ജീവസത്തയുടെ സമ്പർക്കത്താൽ അല്ലാതെ ഒന്നിനും വളരാനാകില്ല. അപ്പോൾ സമ്പർക്കം ഉണ്ടായെങ്കിലും ആ ജീവാത്മാവ് ഒരു ശരീരത്തിനുള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രത്യേകമായ ശരീരത്തിന് വളരാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു കാറ് ചലിക്കണമെങ്കിൽ അതിനുള്ളിൽ ഒരു ഡ്രൈവർ ഉണ്ടാകണം എന്നതുപോലെ കാറ് നല്ല ഫിറ്റായിട്ടുള്ള കാറാണ്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, എല്ലാം പക്കയായിട്ടുണ്ടെങ്കിലും
അതിനുള്ളിൽ ഒരു ഡ്രൈവർ കയറി സ്റ്റാർട്ട് ചെയ്യാതെ കാറ് ചലിക്കുന്നില്ല. അതുപോലെ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ കയറി പ്രവേശിച്ച് തന്റെ അവബോധത്താൽ ഈ ശരീരത്തെ മുഴുവനും പ്രകാശമാനമാക്കണം. എങ്കിൽ മാത്രമേ ശരീരം ചേതനയോടുകൂടി പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ജീവാത്മാവിന്റെ സാന്നിധ്യം ഈ ശരീരത്തിന്, ഓരോ ശരീരത്തിനും വളരെയധികം അത്യാവശ്യമാണ്. ജീവാത്മാവിന്റെ സാന്നിധ്യം ഇല്ലാതെ ശരീരം പ്രവർത്തിക്കുന്നില്ല. പ്രകൃതിയും പദാർത്ഥവുമായുള്ള ബന്ധം എന്നും തുടർന്നു പോരുന്നു. ഭഗവത് പ്രേരിതമാണ് ഈ സമ്പർക്കം. അധമ ഉത്തമ പ്രകൃതികളുടെ നിയന്താവും ഭഗവാൻ തന്നെ. അപ്പോൾ ഭഗവാൻ ആരാണ്? ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും എല്ലാവരെയും നിയന്ത്രിക്കുന്നതാണ് ഭഗവാൻ. ഭഗവത് സൃഷ്ടമാണ് ഭൗതിക പ്രകൃതി. ശ്രേഷ്ഠ പ്രകൃതിയുമായി അതിന് സമ്പർക്കം ഉണ്ടാകുമ്പോൾ സകല കർമ്മങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയും ജീവാത്മാവും ഭഗവാന്റെ ശക്തി തന്നെ. രണ്ടുപേരും കൂടെ സമ്പർക്കത്തിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ഭൗതിക പ്രകൃതി ചേതനയുറ്റതാകുന്നു. അവിടെ കർമ്മങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നു. ഓരോ ശരീരവും പ്രവർത്തിക്കുന്നു. ഓരോ ജീവസത്തെയും തന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങനെ കർമ്മങ്ങൾ ഉണ്ടാകുന്നു. ആ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ വളരെ ആക്റ്റീവായിട്ട് മാറുന്നു ഈ ഭൗതിക പ്രകൃതി. അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള കാഴ്ചപ്പാട്. പക്ഷെ നമ്മൾ ഭൗതികമായ വീക്ഷണകോണിൽ നമ്മൾ എല്ലാത്തിനെയും ശരീരത്തിന്റെ തലത്തിലാണ് കാണുന്നത്. ഓരോ പ്രകൃതിയിൽ കാണുന്ന ഓരോ വസ്തുവിനെയും അതിന്റെ ശാരീരികമായിട്ടുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ കാണുന്നത്. ഒരു പൂച്ചയെയും പട്ടിയെയും ആനയെയും പശുവിനെയും വൃക്ഷങ്ങളെയും എല്ലാം നമ്മൾ വേർതിരിച്ച് കാണുന്നു. എങ്ങനെ? ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ. വാസ്തവത്തിൽ എല്ലാം തന്നെ ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിന്റെ പല പല വ്യത്യസ്തമായിട്ടുള്ള കർമ്മരംഗങ്ങളാണ്, അല്ലെങ്കിൽ ഉടുപ്പുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭൗതികമായ അസ്തിത്വത്തിൽ എല്ലാ സത്തയും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ളതെല്ലാം തന്നെ പ്രവർത്തന മണ്ഡലങ്ങളും മണ്ഡലം അറിയുന്ന ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗമാണ്. രണ്ടിന്റെയും നിയന്താവായ ഭഗവാൻ ശ്രേഷ്ഠമായ പ്രകൃതിയായ ജീവന്റെയും അധമ പ്രകൃതിയെയും ചലിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും വസിക്കുന്നത് കൊണ്ടാണ് ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് ഓരോ ശരീരവും പ്രവർത്തിക്കുന്നത്. അതായത് 3 ഗുണങ്ങൾ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്നത് ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ്. അപ്പോൾ ഉപദൃഷ്ട അനുമന്ത ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മേവി ചാപ്യുക്തോ ലോകേസ്മിൻ പുരുഷപരഃ. അപ്പോൾ ഓരോ ശരീരത്തിലും പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ പ്രകൃതി, പുരുഷൻ, പരമാത്മാവ് ഇവ തമ്മിലുള്ള ബന്ധത്തെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്തം യഹ പശ്യതി സ പശ്യതി. ഇനി പരമാത്മാവും ജീവാത്മാവും പ്രകൃതിയിൽ നിന്നാണ് ജീവാത്മാവിന് ശരീരം ലഭിക്കുന്നത് എങ്കിലും ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ആ ശരീരത്തിന് ചേതനയുണ്ടാകുന്നത് എങ്കിലും ശരീരവും ജീവാത്മാവും ഒന്ന് തന്നെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവാത്മാവ് ശരീരബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു എങ്കിലും ആ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നില്ല, എന്ന് പറഞ്ഞാൽ ഇഴുകിച്ചേരുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എങ്ങനെയാണത് മനസ്സിലാക്കുന്നത്? ശരീരം മരിച്ചു വീഴുന്നത് ആ ജീവാത്മാവ് ശരീരം വിട്ടു പോകുമ്പോഴാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് വസിക്കുന്നുണ്ടെങ്കിലും ശരീരവുമായിട്ട് അത് ഇഴുകിച്ചേരുന്നില്ല എന്ന് മനസ്സിലാക്കണം. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. പക്ഷെ ചിലർ ചിന്തിക്കുന്നത് ജീവാത്മാവും ശരീരവും ഒന്ന് തന്നെ, ഞാൻ എന്ന് പറയുമ്പോൾ ഈ ശരീരം തന്നെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
പക്ഷെ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരവും ജീവാത്മാവും രണ്ടും വ്യത്യസ്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് പ്രവേശിക്കുന്നുണ്ടെങ്കിലും ശരീരവും പ്രവർത്തിക്കുന്നത് വ്യത്യസ്തമായിട്ട് തന്നെ. ജീവാത്മാവിന് ശരീരത്തിന്റെ പ്രവർത്തനത്തിൽ യാതൊരു ഇടപാടുമില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പരമാത്മാവും, അദ്ദേഹവും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ശരീരത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഒരിക്കലും തന്നെ ഇഴുകിച്ചേരുന്നില്ല. അപ്പോൾ ഈ ശ്ലോകം നമ്മളോട് പറയുന്നത് ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും വ്യത്യസ്ത സ്വഭാവങ്ങൾ, ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമാണ്. സമം സർവേഷു ഭൂതേഷു, പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളോടും ഒരുപോലെ തന്നെ പെരുമാറുന്നു. തിഷ്ഠന്തം പരമേശ്വരം, അദ്ദേഹം എല്ലാ മൂർഖ ജീവികളുടെയും ഹൃദയങ്ങളിൽ വസിക്കുന്നു. വിനശ്യത്സ വിനശ്യന്തം, അദ്ദേഹം നശിക്കപ്പെടാത്ത ശരീരങ്ങൾ, അതായത് ശരീരം നശിച്ചാലും ആ ജീവാത്മാവിനും പരമാത്മാവിനും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ള കാഴ്ച, ആ ഒരു വീക്ഷണകോൺ. യഹ പശ്യതി സ പശ്യതി, ഇങ്ങനെ കാണുന്നവനാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. അതായത് ശരീരം നശിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ അടുത്ത ബന്ധുക്കളെല്ലാം മരിക്കുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖമുണ്ടാകുന്നു. അവർ നമ്മളെ വിട്ടു പോയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വളരെയധികം ദുഃഖിക്കുന്നു. വാസ്തവത്തിൽ ആ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശരീരം മാത്രമാണ് നശിച്ചത്. എന്നാൽ ആ ശരീരത്തിനുള്ളിൽ ഉണ്ടായിരുന്ന, ആ ശരീരത്തിന് ചേതന കൊടുത്ത ആ ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ ശരിയായ വീക്ഷണകോണിലൂടെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ജന്മത്തിൽ ശാരീരികമായിട്ട് രക്തബന്ധത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതെല്ലാം തന്നെ ഇതുപോലെ ക്ഷണികങ്ങളാണ്. എല്ലാവരെയും വിട്ടുപോകേണ്ടവരാണ്. ആരും തന്നെ ഈ ലോകത്തിൽ സ്ഥായിയായിട്ടില്ല. കാരണം ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലാതെ ആകാനുള്ളതാണ്. എന്നാൽ ഞാൻ എന്നുള്ള ആ വ്യക്തിഗത ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് ശരിയായ കാഴ്ചപ്പാട് എന്ന് ഭഗവാൻ പറയുന്നു. ശരീരം, അതിന്റെ ഉടമയായ ജീവാത്മാവ്, ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്, സത്സമ്പർക്കം മൂലം ഈ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കി കാണാൻ കഴിയുന്നവനാണ് ജ്ഞാനി. ആധ്യാത്മിക ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടല്ലാതെ ഈ മൂന്നിനെയും ശരിക്ക് കാണാനാകില്ല. ദേഹനാശത്തിന് ശേഷവും ജീവാത്മ പരമാത്മാക്കൾ നിലനിൽക്കുന്നുണ്ട് എന്നെന്നും വിവിധ ചരാചരങ്ങളുടെ വടിവെടുത്തുകൊണ്ട് അവർ തുടരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരീരം നശിച്ചാലും ജീവാത്മാവിനും പരമാത്മാവിനും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ജീവാത്മ പരമാത്മാക്കൾ നിലനിന്നുകൊണ്ടിരിക്കുന്നു, അവർക്ക് നാശമില്ല. ഇവരുടെ ശാശ്വതത്വം കാണുന്നവരാണ് സത്യദർശികൾ. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹിനസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. അങ്ങനെ വീണ്ടും ഭഗവാൻ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിനെ ഒന്നും കൂടെ ഉയർന്ന നിലയിൽ പറഞ്ഞു തരുന്നു. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഇതേപോലെ തന്നെ ഭഗവാൻ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച്ച പണ്ഡിത സമദർശിനഃ. എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്നു ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുകയാണ്. എങ്ങനെ ഉയരുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ആദ്യമായിട്ട് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കണം, ശരീരമാണ് ഇല്ലാതാകുന്നത്, ജീവാത്മാവിനും പരമാത്മാവിനും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അതിലും ഉയർന്ന നിലയിലുള്ള ചിന്തയാണ്. അതായത് ആത്മജ്ഞാനത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എല്ലാ ജീവജാലങ്ങളെയും ശാരീരികമായ നിലയിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ളിൽ, എല്ലാ ശരീരത്തിന്റെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചപ്പാടിലൂടെ കാണാൻ സാധിക്കുന്നു. അതാണ് സമദർശിനഃ, സമഭാവത്തോടു കൂടി എല്ലാ ജീവജാലങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരവസ്ഥ.
ആ അവസ്ഥയിൽ നമ്മൾ ശരിയായിട്ടുള്ള ആത്മജ്ഞാനത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരമാത്മാവിനെ എല്ലാ ശരീരങ്ങളിലും കാണുവാൻ നമുക്ക് സാധിക്കണം. ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളില്ലാതെ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നുണ്ട് എന്നുള്ള അറിവിലൂടെ നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും കാണുക. അതിനാൽ ശരിയായ അറിവിൽ കാണുമ്പോൾ മനസ്സിന്റെ സ്വാർത്ഥ ആഗ്രഹങ്ങൾ പിന്തുടർന്ന് ഒരാൾ സ്വയം അധപ്പതിക്കുന്നില്ല. അപ്പോ നമ്മുടെ സ്വാർത്ഥത അവിടെ ഇല്ലാതാകുന്നു. കാരണം നമ്മൾ സ്വാർത്ഥതയിലാണ്, നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റുള്ള ജീവജാലങ്ങളെ ഉപദ്രവിക്കുന്നതും അവയെ നമ്മുടെ ആഗ്രഹത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുന്നതും. പക്ഷേ എല്ലാ ശരീരത്തിലും ആ പരമാത്മാവ് ഭഗവാൻ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ പോലെ തന്നെ ആ ജീവിയും ഒരേപോലെ ഈക്വലാണ് എന്നുള്ള ദൃഷ്ടിയിലൂടെ നമുക്ക് കാണുവാൻ സാധിച്ചാൽ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ഒരാളെയും ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഒരാൾ അതീന്ദ്രിയ ലക്ഷ്യസ്ഥാനത്തെ സമീപിക്കുന്നു, അതായത് ആത്മജ്ഞാനത്തിലേക്ക് അയാൾ ഉയരുകയാണ്. അപ്പോൾ പ്രഭുപാദ അതിനായിട്ട് എഴുതുകയാണ്, ജീവാത്മാവ് തന്റെ ഭൗതിക അസ്തിത്വം അംഗീകരിച്ചുകൊണ്ട് തന്റെ ആത്മീയ അസ്തിത്വത്തെക്കാൾ വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ അതായത് ജീവാത്മാവ് ഒരു ശരീരത്തിൽ ശരീരബോധത്തിലാണ് വർത്തിക്കുന്നത്. എന്നാൽ പരമാത്മാവ് അങ്ങനെയാണോ? അല്ല. എന്നാൽ പരമാത്മാവ് ആ പരമാത്മാവിന്റെ ആധ്യാത്മിക അസ്തിത്വത്തിലാണ് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത്. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അതായത് മറ്റുള്ള ശരീരങ്ങളിൽ മനുഷ്യനെ ചിലപ്പോൾ ഉയരാൻ സാധിച്ചേക്കാം, ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിച്ചേക്കാം. എന്നാൽ മൃഗങ്ങൾക്ക് സാധ്യമല്ല. മൃഗങ്ങളുടെ ശരീരത്തിൽ ജീവാത്മാവ് ആ ശരീരബോധത്തിലാണ്. ഞാനൊരു പൂച്ചയാണ്, പട്ടിയാണ്, പശുവാണ് എന്നുള്ള താഴ്ന്ന അവബോധത്തിലാണ് മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാം ശരീരത്തിൽ ജീവാത്മാവ് വസിക്കുന്നത്. പക്ഷേ ആ ശരീരങ്ങളിലും പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്റെ സ്വന്തം അസ്തിത്വത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു മൃഗത്തെ വധിക്കുമ്പോൾ അതിനുള്ളിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ നമ്മൾ അംഗീകരിക്കാതെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ നമ്മൾ അവഗണിച്ചുകൊണ്ടാണ് ആ മൃഗങ്ങളെ നമ്മൾ ദ്രോഹിക്കുന്നത്. അതുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നു, നമ്മൾ അദ്ദേഹത്തിനോട് തെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവാത്മാവിന്റെ ആ ഒരു പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. അതുകൂടാതെ പരമാത്മാവിന്റെ സാന്നിധ്യത്തെയും നമ്മൾ അവഗണിക്കുന്നു. അതായത് എല്ലാ ജീവജാലങ്ങളിലും പരമപുരുഷന്റെ സാന്നിധ്യം ഒരാൾക്ക് കാണാൻ കഴിയുമെങ്കിൽ അവൻ വിനാശകരമായ മാനസികാവസ്ഥയാൽ സ്വയം അധപ്പതിക്കുന്നില്ല. അതിനാൽ അവൻ ക്രമേണ മുന്നേറുന്നു ആത്മീയ ലോകത്തേക്ക്. മനസ്സ് പൊതുവെ ഇന്ദ്രിയ സന്തോഷകരമായ പ്രക്രിയകൾക്ക് അടിമയാണ്. എന്നാൽ മനസ്സ് പരമാത്മാവിലേക്ക് തിരിയുമ്പോൾ ഒരാൾ ആത്മീയ ധാരണയിൽ മുന്നേറും. അങ്ങനെ അയാൾ ഇന്ദ്രിയാതീതമായ, അതായത് അതീന്ദ്രിയമായ ലക്ഷ്യം, ജീവാത്മാവിന്റെ ആത്മീയ ഉന്നതിയിലേക്ക് മുന്നേറുകയാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ജീവാത്മാവ് എല്ലാ ശരീരങ്ങളിലും ചിലപ്പോൾ ആത്മീയ സ്വരൂപസ്ഥിതിയിലല്ല പ്രവർത്തിക്കുന്നത്, ശരിയാണ്. ശരീരബോധത്തിലാണ് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത്. പക്ഷെ പരമാത്മാവ് അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മീയ സ്വരൂപത്തിലാണ് വസിക്കുന്നത്. അപ്പോൾ ഒരു ജീവൻ മറ്റൊരു ജീവനെ അപകടപ്പെടുത്തുമ്പോൾ ആ പരമാത്മാവിന്റെ ആ സാന്നിധ്യത്തെ നമ്മൾ ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാടില്ല എന്ന് പറയുന്നു. ആത്മീയ തലത്തിലേക്ക് ഉയരുന്ന ഒരാൾ, പ്രയത്നിക്കുന്ന ഒരാൾ പരമാത്മാവ് വസിക്കുന്ന എല്ലാ ശരീരങ്ങളെയും ഒരുപോലെ കാണുവാൻ പരിശ്രമിക്കണം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യഃ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ വീണ്ടും ഇനിയും ഭഗവാൻ കുറച്ചുകൂടി ഉയർന്ന നിലയിൽ പറയുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞത് ശരീരം ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ആ ശരീരത്തിൽ ശരീരം മാത്രമാണ് ഇല്ലാതാകുന്നത്. ജീവാത്മാവിനും പരമാത്മാവിനും ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാ ശരീരങ്ങളിലും
ഭൗതികദത്തമായിട്ടുള്ള എല്ലാ ശരീരങ്ങളുടെ ഉള്ളിലും പരമാത്മാവ് വസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി എല്ലാ ശരീരങ്ങളെയും ഒരുപോലെ കാണുന്നവനാണ് സമദർശി. മൂന്നാമതായിട്ട് അദ്ദേഹം ഭഗവാൻ പറയുന്നു, ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, എന്നാൽ ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ശരിയായ കാഴ്ചയുള്ളവൻ. അതായത് ഈ ശരീരത്തിൽ ഞാൻ എന്നുള്ള വ്യക്തി ശരീരബോധത്തിലായതുകൊണ്ട് നമ്മൾ പറയും, ഈ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ഊണ് കഴിച്ചു, ഞാൻ കുളിച്ചു, എനിക്ക് വേദനിക്കുന്നു. ഇതെല്ലാം നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ അറിയുന്നത് ശരീരബോധത്തിലാണ്. എന്നാൽ വാസ്തവത്തിൽ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ വെറുതെ ഇരിക്കുകയാണ്. ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ശരീരമാണ് പ്രവർത്തിക്കുന്നത്. 3 ഗുണങ്ങളുടെ പ്രഭാവം മൂലം ശരീരമാണ് പ്രവർത്തിക്കുന്നത്. ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ആ ജീവാത്മാവിന്റെ പക്ഷേ അവബോധം അല്ലെങ്കിൽ ആ പ്രജ്ഞ ശരീരബോധത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് വിശക്കുന്നു, വയറിനാണ് വിശക്കുന്നത്, പക്ഷെ എങ്കിലും ഞാൻ വിചാരിക്കുന്നത് എനിക്ക് വിശക്കുന്നു, അതുകൊണ്ട് ഞാൻ ഊണ് കഴിക്കുന്നു. എന്റെ കൈ ആണ് പ്രവർത്തിക്കുന്നത്. ഊണ് കഴിക്കുന്ന സമയത്ത് എന്റെ കൈ പ്രവർത്തിക്കുന്നു. ആഹാരം വായിലൂടെ ശരീരത്തിന്റെ വയറ്റിലേക്കാണ് പോകുന്നത്. എങ്കിലും ഞാൻ ചിന്തിക്കുന്നത് ഞാനാണ് ഊണ് കഴിക്കുന്നത്. അത് ജീവാത്മാവ് ചിന്തിക്കുന്നു, ഞാൻ ഊണ് കഴിച്ചു, അതുകൊണ്ട് എന്റെ ശരീരത്തിന്റെ വിശപ്പ് മാറി, എന്റെ വിശപ്പ് മാറി. ശരീരത്തിന്റെ വിശപ്പാണ് മാറുന്നത്, പക്ഷെ എന്റെ വിശപ്പ് മാറി. എല്ലാം ഞാൻ ശരീരബോധത്തിലാണ് ചിന്തിക്കുന്നത്. ശരീരവുമായിട്ട് അത്രമാത്രം താദാത്മ്യം പ്രാപിക്കുന്നു ജീവാത്മാവ്. പക്ഷെ വാസ്തവത്തിൽ ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പ്രകൃത്യൈവച കർമാണി ക്രിയമാണാനി സർവശഃ. ഇവിടെ പ്രകൃത്യൈവ എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രകൃതിയാൽ, പ്രകൃതിയുടെ സ്വാധീനത്തിൽ, ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആത്മാനം അകർത്താരം. ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് സപശ്യതി യഹ പശ്യതി സപശ്യതി. അങ്ങനെ അറിയുവാൻ സാധിക്കുന്നവനാണ് ശരിയായ കാഴ്ചപ്പാടുള്ളവൻ എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രകൃത്യൈവച കർമാണി ക്രിയമാണാനി സർവശഃ. പ്രകൃതിയാൽ തന്നെയാണ് കർമ്മം ചെയ്യപ്പെടുന്നത്. എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നടത്തുന്നത് പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ശരീരമാണ്. യഹ പശ്യതി തഥാത്മാനം അകർത്താരം സപശ്യതി. ആത്മാവ് അകർത്താവാണ്. ആത്മാവ് കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇങ്ങനെ അറിയുന്നവനാണ് യഥാർത്ഥ ദർശകൻ എന്ന് ഭഗവാൻ പറയുന്നു. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതി നിർമ്മിച്ചതാണ് ശരീരം. അതിനെ സംബന്ധിച്ച പ്രവർത്തനങ്ങൾ ഒന്നും ആരുടെയും വരുതിയിലല്ല താനും. ഒരാൾ ചെയ്യുന്നതെന്തും അത് സുഖത്തിനായാലും ദുഃഖത്തിനായാലും ശരി ചെയ്യാൻ ശരീരഘടന അയാളെ നിർബന്ധിക്കുകയാണ്. ആത്മാവാകട്ടെ ഈ ശാരീരിക പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ്. മുൻ ജന്മങ്ങളിലെല്ലാം ഉള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തി ലഭിച്ചതാണ് ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ശരീരം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജീവാത്മാവിന് കഴിഞ്ഞ ജന്മം അല്ലെങ്കിൽ എനിക്ക് ഈ ജന്മത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. എല്ലാം തന്നെ എനിക്ക് സാധിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ചിലതെല്ലാം സാധിക്കാൻ സാധിക്കാതെ, എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ ബാക്കി വന്നിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ വേണ്ടിയിട്ട് അടുത്ത ജന്മങ്ങളിൽ എപ്പോഴോ എനിക്ക് പ്രത്യേകമായ ശരീരം ലഭിക്കുന്നു. അപ്പോൾ ആ ശരീരത്തിൽ വെച്ച് ഞാൻ എൻ്റെ മുൻ ജന്മങ്ങളിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. എങ്ങനെയാണത്? ഈ ആഗ്രഹങ്ങൾ, ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം പ്രത്യേകമായിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ശരീരം ലഭിക്കുന്നു. ആ ശരീരത്തിലൂടെ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നു. പക്ഷേ ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ശരീരം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ജീവാത്മാവിന് സന്തോഷമാകുന്നു. എന്റെ ആഗ്രഹം സാധിച്ചു, എനിക്ക്
ഒരു വലിയ നർത്തകിയാകണമെന്നുണ്ടായിരുന്നു. ഈ ജന്മത്തിൽ ഇപ്പോൾ ഞാനൊരു നർത്തകിയായി ശരീരം ഉപയോഗിച്ച് ഞാൻ നൃത്തം പഠിച്ച് ഞാനൊരു വലിയ നർത്തകിയാകുമ്പോൾ വലിയ സാറ്റിസ്ഫാക്ഷൻ ആണ് ജീവാത്മാവിന് ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, ആഗ്രഹിക്കുക മാത്രമാണ് ജീവാത്മാവ് ചെയ്യുന്നത്. ആഗ്രഹത്തെ സാധിപ്പിക്കുന്നത് ഭഗവാൻ. അദ്ദേഹം സാങ്ഷൻ നൽകുന്നു. ത്രിഗുണങ്ങൾ ഉപയോഗിച്ച് ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ ശരീരം പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹം സാധിപ്പിക്കുന്നു. പക്ഷേ അവബോധം ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവ് തെറ്റിദ്ധരിക്കുന്നു, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന്. മനുഷ്യൻ ആ ശരീരം കൊണ്ട് തദനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പ്രായോഗികമായി ആഗ്രഹ നിവൃത്തിക്ക് ഉതകുന്ന വിധം പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങൾ കാരണമാണ് ദുഃഖിക്കാനോ സുഖിക്കാനോ ഇടവരുന്നത്. മനുഷ്യന് ദുർഘട സ്ഥിതികളെ നേരിടേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെ. ഇങ്ങനെ ജീവസത്തയെ കുറിച്ച് നമ്മൾ ശരിയായ ദൃഷ്ടികോണിലൂടെ എല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആഗ്രഹങ്ങളാണ്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉടലെടുക്കുന്നു. ചില ആഗ്രഹങ്ങളെല്ലാം വളരെ ശക്തിയായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. ചിലതിനെ നമ്മൾ വേണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല, നമ്മൾ അതിനെ തള്ളിക്കളയുന്നു. പക്ഷെ ചിലവ നമുക്ക് ശക്തിയായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അത് സാധിച്ചു എന്ന് വരാം. സാധിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതൊരു വേദനയായിട്ട് എപ്പോഴും ഉണ്ടാകും. എനിക്ക് അങ്ങനെ ആകണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. പിന്നീട് ആ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് നമ്മൾ വീണ്ടും പുനർജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ശരീരമാണ് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നത്. അതിനുവേണ്ടി ശരീരം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് ശരിയായ കാഴ്ചപ്പാടാണ് എന്ന് പറയുന്നു. യഥാഭൂത പൃഥക് ഭാവം ഏകസ്തമനുപശ്യതി തദയേവ ച വിസ്താരം ബ്രഹ്മ സംഭദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അങ്ങനെ അയാൾ തൻ്റെ കാഴ്ചപ്പാടുകൾ, ജ്ഞാനം സമ്പാദിച്ച് ഒരു ഭക്തൻ തൻ്റെ കാഴ്ചപ്പാടുകൾ മാറ്റി മാറ്റി ശരീരവും ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് അറിഞ്ഞ് തൻ്റെ കാഴ്ചപ്പാടുകൾ മാറ്റി മാറ്റി ശരീരഭാവത്തിലല്ലാതെ ജീവാത്മാക്കളെ എല്ലാ സൃഷ്ടികളെയും ആധ്യാത്മിക തലത്തിൽ കാണുവാൻ തുടങ്ങുമ്പോൾ ആത്മജ്ഞാനം ലഭിക്കുന്ന ആ അവസ്ഥയിലേക്ക് ഉയരുന്നു. താൻ ആധ്യാത്മികനാണ്, ശരീരമല്ല, താൻ ആത്മാവാണ്, ആധ്യാത്മികനാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയരുന്നു. അതാണ് ബ്രഹ്മസംബദ്ധ്യത, ബ്രഹ്മഭാവം എന്ന് പറയുന്നത്. ബ്രഹ്മഭാവം എന്ന് പറയുമ്പോൾ ബ്രഹ്മഭൂത അവസ്ഥ, അതായത് ഞാൻ ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക്, താൻ ഈ ശരീരമല്ല, ആധ്യാത്മികനായ ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക് ഒരാൾ ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൗതിക തലത്തിൽ നിന്ന് ആധ്യാത്മിക തലത്തിലേക്ക് ഒരാൾ ഉയർന്നു എന്ന് മനസ്സിലാക്കാം. ഭൗതിക ദർശനം എന്താണ്? ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വ്യത്യസ്ത ശരീരങ്ങളെ ആ വ്യത്യസ്ത ശരീരങ്ങളുടെ തലത്തിൽ തന്നെ നമ്മൾ കാണുക. പൂച്ചയെ പൂച്ചയായിട്ട്, അതുകൊണ്ട് പൂച്ചകൾ നികൃഷ്ട ജീവികളാണ്, പട്ടികൾ നികൃഷ്ട ജീവികളായിട്ട് നമ്മൾ കാണുന്നു. പശു നമുക്ക് ഉപകാരപ്പെട്ട ജീവിയാണെങ്കിലും അതൊരു മൃഗമാണ്, മൃഗമായിട്ട് നമ്മൾ കാണുന്നു. മനുഷ്യനെ നമ്മൾ കുറച്ചുകൂടെ അടുപ്പത്തോടുകൂടി കാണുന്നു. നമ്മുടെ ബന്ധുമിത്രാദികളെ ഇനിയും കൂടുതൽ അടുപ്പത്തോടുകൂടി നമ്മൾ കാണുന്നു. പക്ഷേ മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാം തന്നെ ശരീരം പ്രകൃതിദത്തമാണ്. പക്ഷെ അതിനുള്ളിലുള്ള ജീവാത്മാക്കൾ ഭഗവത് അംശമാണ് എന്നുള്ള കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാണുമ്പോൾ അതാണ് ബ്രഹ്മഭൂത അവസ്ഥ. ഭൗതിക ദർശനം എന്നുള്ളത് വ്യത്യസ്ത ഭൗതിക ശരീരങ്ങൾ കാരണം വിവിധ വ്യക്തിഭാവങ്ങളെ നമ്മൾ കാണുന്നതാണ്. വ്യത്യസ്തമായ ഭൗതിക ശരീരങ്ങളെ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണുന്നു. അതാണ് ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാട്. എന്നാൽ പക്വമായിട്ടുള്ള ആധ്യാത്മിക ദർശനം എന്നുള്ളത് ഒരേ ആത്മീയ സ്വഭാവമുള്ള ജീവികൾ, ആത്മാക്കൾ
എല്ലായിടത്തും എങ്ങനെ പ്രത്യേക ശരീരങ്ങൾ എടുത്തുകൊണ്ട് ജീവിക്കുന്നു, എങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് കാണുന്നതാണ്. ഓരോ ശരീരത്തിലും പ്രത്യേകമായ ജീവാത്മാവുണ്ട്. ആ ജീവാത്മാവ് അവനവന്റെ കർമ്മഫലം അനുസരിച്ച് പ്രത്യേക ശരീരങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് നമുക്ക് പ്രത്യേക ജീവജാലങ്ങളെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന അല്ലെങ്കിൽ അറിയുന്ന ആ അവസ്ഥ, അതാണ് ആത്മീയമായിട്ടുള്ള ദർശനം. അത്തരം ദർശനത്താൽ ഒരാൾ ബ്രഹ്മവേദിയിൽ എത്തുന്നു. പ്രഭുപാദ എഴുതിയിരിക്കുന്നത്, ഭൗതികമായ ജീവിത സങ്കല്പത്തിൽ ആരെങ്കിലും ഒരു ദേവൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു നായ, പൂച്ച തുടങ്ങിയവയെ നമ്മൾ കാണുന്നു. ഇത് ഭൗതിക ദർശനമാണ്, യഥാർത്ഥ ദർശനമല്ല. ഈ ഭൗതിക വ്യത്യാസം ജീവിതത്തെ കുറിച്ചുള്ള ഒരു ഭൗതിക സങ്കല്പം മൂലമാണ്. ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷം ആത്മാവ് ഒന്ന് തന്നെ, ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം നിമിത്തം ആത്മാവിന് വിവിധ തരം ശരീരങ്ങൾ ലഭിക്കുന്നു. ഈ ഒരു കാഴ്ചയെയാണ്, ഈ ശരിയായിട്ടുള്ള വീക്ഷണം അങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷം ആത്മാവ് മാത്രമേയുള്ളൂ. ആത്മാവ് ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താൽ പലവിധമുള്ള ശരീരങ്ങൾ കൈക്കൊള്ളുന്നു. ഇത് ദർശിച്ചവന് ആധ്യാത്മിക വീക്ഷണമുണ്ട്. ഇങ്ങനെയാണ് ആധ്യാത്മിക വീക്ഷണത്തിലൂടെ, ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത 4 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്, ആ ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിലും, ശരീരം പ്രകൃതിയുടെ 24 മൂലകങ്ങളാൽ നിർമ്മിച്ചതാണെങ്കിലും, ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ഒരു പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ലെങ്കിലും, അവബോധം മലിനമാക്കപ്പെട്ടിരിക്കുന്നു എങ്കിലും ആത്മാവ് ശരീരത്തിനുള്ളിൽ വ്യത്യസ്തമായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് ഉദാഹരണ സഹിതം ഭഗവാൻ പറഞ്ഞു തരികയാണ്. അനാദിത്വാ നിർഗുണത്വാത് പരമാത്മായം അവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാ നോപലിപ്യതേ യഥാ പ്രകാശയത്യേകഃ കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച വിദുര്യാന്തി തേ പരം. അപ്പോൾ ആത്മാവിന്റെ അവസ്ഥയെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ആത്മാവ് കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യിക്കുന്നില്ല, ശരീരമാണ് എല്ലാം ചെയ്യുന്നത്. ആത്മാവ് ശരീരത്തിനുള്ളിൽ വ്യത്യസ്തനായിട്ട് തന്നെ വർത്തിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായ ശരീരവും ജീവാത്മാവും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുക. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ്. ജീവാത്മാവ് തന്റെ യഥാർത്ഥ സ്ഥിതിയിൽ, അതായത് സ്വരൂപസ്ഥിതിയിൽ അതീന്ദ്രിയനാണ്, അവ്യയനാണ്, കൂടാതെ ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ്, ശ്രേഷ്ഠമായ ആത്മാവാണ്. പക്ഷേ ഈ ശരീരത്തിൽ വാഴുന്നു, ഭൗതികമായ ശരീരത്തിലാണ് ജീവാത്മാവ് വാഴുന്നത് എങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നുമില്ല. ആത്മാവിനെ അപ്പോൾ നമുക്ക് ശരീരത്തിന് മുറിവുണ്ടായാലും, ശരീരത്തിന് ഒരാൾ ഒരു കത്തി കുത്തി ഇറക്കിയാലും, ശരീരത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലും ഒന്നും തന്നെ ജീവാത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നതെല്ലാം തന്നെ ശരീരത്തിനാണ്. പക്ഷേ ശരീര ബോധത്തിലായതുകൊണ്ട് ജീവാത്മാവ് വേദനിക്കുന്നു, താൻ മരിച്ചു പോകുന്നു എന്ന് വിചാരിക്കുന്നു, തനിക്ക് അപകടം പറ്റിയെന്ന് വിചാരിക്കുന്നു. വാസ്തവത്തിൽ ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. കാരണം എന്താണ്? ആത്മാവ് വളരെ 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 സൂക്ഷ്മമാണ്. നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് ആത്മാവിനെ കാണാൻ സാധിക്കുന്നില്ല. അത്രമാത്രം സൂക്ഷ്മമാണ് ആത്മാവ്. അതുകൊണ്ട് ആത്മീയനാണ് ആത്മാവ്, അവ്യയനാണ്. നമ്മുടെ ദൃഷ്ടി കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അങ്ങനെയെല്ലാം ഉള്ള പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് ശരീരത്തിന് എന്ത് സംഭവിച്ചാലും, ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ടെങ്കിലും ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. എന്നിങ്ങനെയാണ് ഉദാഹരണം ഭഗവാൻ എന്താണ് പറയുന്നത്?
ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പോൾ ആത്മാവ് ആകാശം സർവവ്യാപിയാണ്, എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു. എന്നാലും ആകാശം ഒന്നിനോടും കൂടി ചേരുന്നില്ല, അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അതുപോലെ ജീവാത്മാവ് അതിന്റെ ബ്രഹ്മഭൂത അവസ്ഥയിലാണ്. അതിന്റെ അവബോധം മലിനമാക്കപ്പെട്ടെങ്കിലും ശരീരത്തിനുള്ളിലാണെങ്കിലും ജീവാത്മാവ് ആധ്യാത്മികനായതുകൊണ്ട്, സൂക്ഷ്മ രൂപത്തിലായതുകൊണ്ട് ശരീരവുമായിട്ട് അത് കൂടിച്ചേരുന്നില്ല. അതുപോലെ പ്രഭുപാദ വായുവിന്റെ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. വായുവിന് വെള്ളത്തിലും ചെളിയിലും മലത്തിലും എല്ലാം കടന്നുകൂടാം, എങ്കിലും അത് ഒന്നിനോടും കൂടിക്കലരുന്നില്ല. കാറ്റ് അതുപോലെ എല്ലാ ദിക്കിലും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും കാറ്റ് ഒന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ജീവാത്മാവും പല ശരീരങ്ങളിലും വസിക്കുന്നു, എങ്കിലും സൂക്ഷ്മമായ ഭാവം മൂലം, വളരെ വളരെ സൂക്ഷ്മമാണ് ജീവാത്മാവ്, അതുമൂലം അവയിൽ നിന്നെല്ലാം, ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ജീവാത്മാവ് അകന്നു നിൽക്കുന്നു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ 34-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം വീണ്ടും ഭഗവാൻ ഉദാഹരണം നൽകുകയാണ്. ജീവാത്മാവിന്റെ ഉദാഹരണം: സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ സൂര്യൻ എല്ലാ പ്രപഞ്ചത്തിലെങ്ങും പ്രകാശം പരത്തുന്നു, സൂര്യന്റെ തേജസ് കൊണ്ട് പ്രകാശം പരത്തുന്നു. അതുപോലെ ജീവാത്മാവും താൻ വസിക്കുന്ന ആ ശരീരത്തിൽ തന്റെ അവബോധം മൂലം, പ്രജ്ഞ മൂലം ആ ശരീരത്തെ ചേതനയുറ്റതാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതായത് ജീവാത്മാവിന്റെ പ്രജ്ഞയാണ് ശരീരത്തിന് ചേതന കൊടുക്കുന്നത്, അല്ലാതെ ശരീരത്തിന് സ്വയം ചേതനയുണ്ടാകുന്നില്ല. ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് പ്രവേശിച്ചാൽ മാത്രമേ ശരീരത്തിന് ചേതനയുണ്ടാകുന്നുള്ളൂ. എപ്പോൾ ജീവാത്മാവ് ശരീരം വിട്ടു പോകുന്നുവോ ആ ശരീരം പ്രജ്ഞയറ്റതാകുന്നു, അതിന്റെ ബോധം നശിക്കുന്നു, അതിന് പിന്നീട് മരണമാണ്. അതുകൊണ്ട് പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം ജീവാത്മാവിനോടൊപ്പമാണ് ഉണ്ടാകുന്നത്, ശരീരത്തിന്റെ സ്വത്തല്ല എന്ന് മനസ്സിലാക്കുക. ശരീരം വെറും 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ജഡവസ്തു മാത്രമാണ്. ചേതന അല്ലെങ്കിൽ പ്രജ്ഞ, അവബോധം ഇതെല്ലാം ജീവാത്മാവിനോടൊപ്പമാണുള്ളത്. അതുകൊണ്ട് ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ശരീരത്തിന് ചേതനയുണ്ടാകുന്നുള്ളൂ. പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുന്നില്ല. ഇതാണ് ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാണേണ്ടത്. പദാർത്ഥങ്ങളുടെ സങ്കലനത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഉൽപ്പന്നമല്ല പ്രജ്ഞ, ജീവാത്മാവിന്റെ ലക്ഷണമാണ് പ്രജ്ഞ. ഒരു പ്രത്യേക ശരീരത്തിലെ പ്രജ്ഞയ്ക്ക് മറ്റൊരു ശരീരത്തിലെ പ്രജ്ഞയ്ക്കിൽ പങ്കില്ല. അതുപോലെ തന്നെ ഒരു ജീവാത്മാവ്, ഒരു ശരീരത്തിലുള്ള ജീവാത്മാവിന്റെ അവബോധത്തിന് മറ്റൊരു ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം ഓരോ ജീവാത്മാവും വ്യക്തിഗത ജീവാത്മാവാണ്, അതിന്റെ അവബോധവും വ്യക്തിഗതമാണ്. അതുകൊണ്ട് ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ആത്മാവ് ശാശ്വതവും മാറ്റമില്ലാത്തതുമാണ്. എന്നിരുന്നാലും ഭൗതിക ശരീരത്തിലായതിനാൽ ആത്മാവ് അതിനോട് കൂടിച്ചേർന്ന് അതിന്റെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടുമോ? ഇല്ല എന്നാണ് കൃഷ്ണൻ പറയുന്നത്. കാരണം ആത്മാവ് ശാശ്വതനാണ്, മാറ്റമില്ലാത്തതാണ്. എങ്കിലും ഭൗതിക ശരീരത്തിൽ പ്രവേശിച്ചതുകൊണ്ട് ആത്മാവിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. ആത്മാവ് ശരീരവുമായി കലരുന്നില്ല. ബ്രഹ്മദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം ഒന്നിനോടും കൂടി കലരാത്തതുപോലെ ജീവാത്മാവും ഒന്നിനോടും കൂടി കലരുന്നില്ല. സൂര്യൻ മാത്രം പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്നത് പോലെ ജീവാത്മാവ് അവബോധത്താൽ ശരീരത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ അധ്യായത്തിന്റെ ഫലശ്രുതിയായിട്ടാണ് ഭഗവാൻ പറയുന്നത്:
ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന് ജ്ഞാന ദൃഷ്ടി കൊണ്ട് ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ത് എന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അതാണ് ഫലശ്രുതി. അങ്ങനെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്ന എല്ലാം ശരിയായി മനസ്സിലാക്കുക. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ ഇവ തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് മനസ്സിലാക്കുക. ജ്ഞാനം, ഇവയെ കുറിച്ച് അറിയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുക. അറിയേണ്ടത് എന്തിനെയാണ്? ജീവാത്മാവിനെയും പരമാത്മാവിനെയും അവർ തമ്മിലുള്ള വ്യത്യാസവും അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. പ്രകൃതിയിൽ എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ബന്ധനത്തിലാകുന്നത് അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ക്ഷേത്രവും ശരീരവും ശരീരത്തിൽ വസിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ഇവ തമ്മിലുള്ള വ്യത്യാസവും ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ശരിയായ ദൃഷ്ടികോണിലൂടെ മനസ്സിലാക്കുമ്പോൾ, അറിയുമ്പോൾ അത് നമ്മളെ ഈ ശരീരബോധത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുവഴി നമുക്ക് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം, ആത്മാവിന്റെ മോചനം സാധ്യമാകുന്നു. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. അപ്പോൾ ഈ ജ്ഞാനം നേടുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രഭുപാദ ഇവിടെ പറഞ്ഞു തരുന്നു. അതിനു വേണ്ടിയിട്ട് സത്സംഗം നമ്മൾ അറ്റൻഡ് ചെയ്യണം. സത്സംഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം ഭഗവാനും നമ്മൾ ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് സത്സംഗത്തിലൂടെ മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകുവാൻ സഹായിക്കുന്നു. എങ്ങനെയാണ്? പ്രഭുപാദ നമുക്ക് വിശദമായിട്ടുള്ള ഒരു ജീവിതചര്യ തന്നെ ചിട്ടപ്പെടുത്തി തന്നിട്ടുണ്ട്. മംഗളാരത്തിക്ക് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, മംഗളാരത്തി അറ്റൻഡ് ചെയ്യുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 മാല ജപിക്കുക, പിന്നീട് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി നിവേദിച്ച് ആ പ്രസാദം ഭക്ഷിക്കുക, പിന്നെ സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് ഭാഗവതവും ഭഗവത്ഗീതയും കേട്ട് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ ഒരു ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് ഈ ഭഗവാൻ ഉപദേശിക്കുന്ന ഉപദേശങ്ങൾ നമുക്ക് ആത്മജ്ഞാനത്തിലൂടെ നമുക്ക് വെളിവാക്കുന്നു. അങ്ങനെ നമുക്ക് ഭൗതികതയിൽ നിന്നുള്ള മോചനം നമുക്ക് സാധ്യമാകുന്നു എന്നാണ് പറയുന്നത്. ഈ ശരീരം ജഡമാണ് എന്ന് ഏവർക്കും അറിയാം. അതിനെ 24 മൂലകങ്ങളായി വിശകലനം ചെയ്യാനായിട്ട് കഴിയുന്നു. അങ്ങനെ ഒരു സ്ഥൂലമായിട്ടുള്ള ജഡപദാർത്ഥമായിട്ട് ശരീരത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ അതിൽ നിന്നെല്ലാം ഉയർന്നതാണ് ജീവാത്മാവ്. ജീവാത്മാവ് ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അത് ഈ അധ്യായം ശരിയായിട്ട് കുറച്ച് ഫിലോസഫിക്കലാണ് ഈ അധ്യായം. അതുകൊണ്ട് കൂടുതൽ വായിച്ച് പ്രഭുപാദരുടെ വ്യാഖ്യാനം വായിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ശരീരവും ശരീരത്തിന്റെ ഉടമയും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം അറിയണം. ശരീരം പ്രകൃതിദത്തമാണ്. ശരീരത്തിന്റെ ഉടമ ജീവാത്മാവ്, കൂടാതെ പരമാത്മാവ്. ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഒരാൾ മോക്ഷപ്രക്രിയയെ തിരിച്ചറിയണം. അജ്ഞാനം എന്നാൽ എന്ത്? മോക്ഷത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ജ്ഞാനം ഭഗവാൻ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അമാനിത്വം, അധംബിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം എന്നെല്ലാമുള്ള ശ്ലോകങ്ങൾ. അത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഒരാൾക്ക് പരമോന്നത ലക്ഷ്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഈ ഭൗതിക ലോകം ആത്മാവിന്റെയും 24 ഭൗതിക ഘടകങ്ങളുടെയും സംയോജനത്താൽ പ്രവർത്തിക്കുന്നു. ആത്മാവിന്റെയും ഭൗതിക ഘടകങ്ങളുടെയും ഈ സംയോജനമായി മുഴുവൻ ഭൗതിക പ്രകടനത്തിന്റെയും ഭരണഘടനയെ കാണാൻ കഴിയുന്ന ഒരാൾക്ക്
പരമാത്മാവിന്റെ അവസ്ഥയും കാണാൻ കഴിയുന്ന ഒരാൾ ആത്മീയ ലോകത്തിലേക്ക് പോകാൻ യോഗ്യനാകുന്നു. ഈ കാര്യങ്ങൾ ധ്യാനത്തിനും സാക്ഷാത്കാരത്തിനും വേണ്ടിയുള്ളതാണ്. അങ്ങനെ ആത്മീയമായ ദൃഷ്ടിയിലൂടെ നമ്മൾ എല്ലാത്തിനെയും കാണുവാൻ പരിശീലിക്കുക. ആത്മീയമായ ദൃഷ്ടിയിലൂടെ ഭൗതിക പ്രകൃതിയിലെ എല്ലാത്തിനെയും നമുക്ക് വീക്ഷിക്കാൻ സാധിക്കണം. ഒന്നിനെയും ഭൗതികമായ ദൃഷ്ടികോണിലൂടെ അല്ലെങ്കിൽ ശാരീരികമായ വ്യത്യാസത്തിലൂടെ കാണാതെ ആത്മീയമായ ജ്ഞാനത്തിന്റെ ദൃഷ്ടിയിലൂടെ കാണുക. അത് നമ്മുടെ ഉള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് ജീവാത്മാവിന്റെ ഉയർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്നു. അതിനാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്, ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് ഇവിടെയാണ്. ഒരു ഗുരു നമ്മളെ ആധ്യാത്മിക ദൃഷ്ടികോണിലൂടെ എല്ലാം കാണുവാനും മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ആധ്യാത്മികമായ കാര്യങ്ങൾക്ക് ഒരു ഗുരുവിന്റെ സഹായം എപ്പോഴും അത്യാവശ്യമാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.